എന്താണ് ഹിക്കപ്സ് അല്ലെങ്കിൽ ഇക്കിൾ? ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ അമ്മ പറയും, ഞാൻ ഇക്കിൾ എടുക്കുമ്പോൾ അമ്മ പറയും വളരാനാണെന്ന്. ഞാൻ എൻ്റെ കുഞ്ഞിനോടും പറയാറുണ്ട് വളരാനാ ഇക്കിൾ എടുക്കുന്നതെന്ന്. പക്ഷേ അതല്ല കാര്യം. ഹിക്കപ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സഡൻ മൂവ്മെൻറ്റ് ഓഫ് അവർ ഡയഫ്രം. ഇതാണ് നമ്മുടെ ഡയഫ്രം. സോ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് വരുമ്പോൾ സഡൻലി വോക്കൽ കോഡ് അടയുന്നു എന്നൊരു ശബ്ദമായിട്ട്. അതാണ് ഹിക്കപ്സ്. ഹിക്കപ്സിന് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വലിച്ചു വാരി ഭക്ഷണം കഴിക്കുന്നു, പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒരുപാട് ഓയിലി ഫുഡ് കഴിക്കുന്നു. ഇതെല്ലാം ഒരു റീസണാണ്. ഇതിന് ചെറിയ പൊടിക്കൈ ചെയ്താൽ നിൽക്കാവുന്നതേ ഉള്ളൂ. വെള്ളം കുടിക്കുക, പതുക്കെ കുറച്ച് തണുത്ത വെള്ളം സിപ്പ് ചെയ്ത് കുടിക്കുക, ശ്വാസം ഒരു 10 സെക്കൻഡ് പിടിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ഇത്തിരി പഞ്ചസാര കഴിക്കുക. ഇതൊരു ഹാംലെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ചില എക്സ്ട്രീം കേസസിൽ ഹിക്കപ്സ് ഒരുപാട് നിൽക്കും, മോർ ദാൻ ഒരു 48 hours. അത് എന്തെങ്കിലും ഒരു അണ്ടർലൈങ് അസുഖത്തിൻ്റെ ഒരു സൈനാണ് ബോഡി തരുന്നത്. അപ്പോൾ യു ഷുഡ് സീ എ ഡോക്ടർ. ദിസ് ഈസ് മിസ്സസ് മനീഷ്, യുവർ ഫ്രണ്ട്ലി ന്യൂട്രീഷനിസ്റ്റ്.